Hello students, welcome to Catalyst Online School. Today we are discussing the first unit of SSLC English, Glimpses of Green. Now, എന്താണ് ഗ്ലിംസസ് ഓഫ് ഗ്രീൻ എന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിൽ പോപ്പ് ചെയ്യുന്ന ഒരു കാര്യം. ഗ്ലിംസസ് കാഴ്ചകളാണ് അല്ലേ, ഒരു എത്തിനോട്ടമാണ്. ഗ്ലിംസസ് ഓഫ് ഗ്രീൻ എന്ന് പറഞ്ഞു. ഗ്രീൻ എന്തിനോടാണ് ഏറ്റവും കൂടുതൽ അസോസിയേറ്റ് ചെയ്തിരിക്കുന്നത്? പ്രകൃതിയോടാണ് അല്ലേ. ഗ്രീനറി, പച്ചപ്പ് എന്നൊക്കെ നമ്മൾ പറയും. സോ ഇറ്റ് ഈസ് അസോസിയേറ്റഡ് മോർ ടുവാർഡ്സ് ഗ്രീനറി ഓഫ് നേച്ചർ. ഇനി പ്രിഡോമിനൻ്റ്ലി ഈ ഒരു പാഠഭാഗത്തിലും ഇനി വരാൻ പോകുന്ന പാഠങ്ങളിലും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് മനുഷ്യൻ എത്രത്തോളം പ്രകൃതിയുമായി അറ്റാച്ച്ഡ് ആണ് എന്നൊരു തീമാണ്. സോ ഹൗ ഹ്യൂമൻ ഈസ് അറ്റാച്ച്ഡ് ഹാർമോണിയസ്ലി ടുവാർഡ്സ് നേച്ചർ. നൗ അവർ ഫസ്റ്റ് ചാപ്റ്റർ ഇസ് അഡ്വഞ്ചേഴ്സ് ഇൻ എ ബനിയൻ ട്രീ. അഡ്വഞ്ചേഴ്സ് ഇൻ എ ബനിയൻ ട്രീ ഇസ് റിട്ടൺ ബൈ റസ്കിൻ ബോണ്ട്. ഇന്ത്യൻ ഇംഗ്ലീഷ് റൈറ്റിംഗിൽ ഏറ്റവും ഫേമസായി അറിയപ്പെടുന്ന ഒരു റൈറ്ററാണ് റസ്കിൻ ബോണ്ട്. ഇന്ത്യയിൽ ജനിച്ച് ബ്രിട്ടീഷ് ഡിസെൻ്റ് ഉള്ള ഒരു റൈറ്റർ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ എല്ലാ കൃതികളിലും, നോവലുകളാവട്ടെ ഷോർട്ട് സ്റ്റോറികളാവട്ടെ, നമുക്ക് കാണാൻ കഴിയുന്നത് തീമുകളൊക്കെ ഇന്ത്യൻ ബാക്ക്ഗ്രൗണ്ടിൽ സെറ്റ് ചെയ്തിരിക്കുന്നു എന്നാണ്. സോ ഒഫ്കോഴ്സ് നമ്മുടെ ഈ ഒരു സ്റ്റോറിയും ഇന്ത്യൻ ബാക്ക്ഗ്രൗണ്ടിലാണ് മുന്നോട്ട് പോകുന്നത്. നൗ കമ്മിങ് ടു ദ ടൈറ്റിൽ, അഡ്വഞ്ചേഴ്സ് ഇൻ എ ബനിയൻ ട്രീ. എന്താണ് അഡ്വഞ്ചേഴ്സ്? സാഹസമാണ് അല്ലേ. അപ്പോൾ ഒരു ബനിയൻ ട്രീയെ ചുറ്റിപ്പറ്റി ഒരു കുട്ടി അദ്ദേഹത്തിൻ്റെ സാഹസങ്ങളെ കാഴ്ചവെക്കുന്ന ഒരു കാര്യമാണ് നമുക്ക് ഈ ഒരു ചാപ്റ്ററിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. സോ ഇൻ ഹിസ് ചൈൽഡ്ഹുഡ് അവർ റൈറ്റർ റസ്കിൻ ബോണ്ട് ലവ്ഡ് നേച്ചർ വെരി ഡീപ്ലി. അദ്ദേഹത്തിന് ഹാർമോണിയസായ വളരെയധികം അറ്റാച്ച്മെൻ്റ് ഉണ്ടായിരുന്നു നേച്ചറിനോട്. അതിൽ ഏറ്റവും കൂടുതൽ അറ്റാച്ച്മെൻ്റ് ഉണ്ടായിരുന്ന ബനിയൻ ട്രീയുമായി ബന്ധപ്പെട്ടാണ് ഈ ഒരു ചാപ്റ്റർ. നൗ ഫസ്റ്റ് ഓഫ് ഓൾ, മൂവിങ് ടു ദ ചാപ്റ്റർ, വി കം ടു നോ ദാറ്റ് ഹിസ് ഗ്രാൻഡ് ഫാദർ, നമ്മുടെ റൈറ്ററിൻ്റെ ഗ്രാൻഡ് ഫാദർ, ഹി ഓൺഡ് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആധിപത്യത്തിലുണ്ടായിരുന്ന ഗ്രൗണ്ട്സ് ആൻഡ് ഹൗസസ്, അതിൻ്റെ കാര്യം ഫസ്റ്റ് ചാപ്റ്ററിൽ പറയുന്നുണ്ട്. അതിനുശേഷം പറയുന്നൊരു കാര്യം, ഹി ഹാഡ് ലെസ് കൺട്രോൾ ഓർ നോ കൺട്രോൾ ഓവർ വൺ തിങ്. വാട്ട് വാസ് ദാറ്റ് തിങ്? ദാറ്റ് വാസ് ദി ബനിയൻ ട്രീ. ബനിയൻ ട്രീ ഒഴിച്ച് ബാക്കി ആ വീടും അതിൻ്റെ പരിസരവുമൊക്കെ അദ്ദേഹത്തിൻ്റെ കൺട്രോളിലായിരുന്നു. നൗ വൈ വാസ് ദാറ്റ് ഹാപ്പനിങ്? എന്തായിരുന്നു അതിൻ്റെ ഒരു കാരണം? ബിക്കോസ് ഹി വാസ് വെരി ഓൾഡ് ഇനഫ്, ഗ്രാൻഡ് ഫാദർ വാസ് 65 ഇയേഴ്സ് ഓൾഡ് ഇനഫ് ടു ക്ലൈം ദാറ്റ് ട്രീ. സോ ഹി കുഡിൻ കൺട്രോൾ ദാറ്റ് ട്രീ. സോ ഈ ബനിയൻ ട്രീ എന്ന് പറയുന്നത് വളരെ വലിയ ഒരു മാഗ്നിഫിഷ്യൻ്റ് ബനിയൻ ട്രീ ആയിരുന്നു. ഇറ്റ് വാസ് എ ലാർജ് മാഗ്നിഫിഷ്യൻ്റ് ട്രീ. ആൻഡ് സോ ദാറ്റ് അറ്റ് ദാറ്റ് പർട്ടിക്കുലർ ഏജ്, 65 വയസ്സിൽ ഗ്രാൻഡ് ഫാദറിന് ആ ഒരു മരം കയറുക എന്ന് പറയുന്നത് വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ വൈഫ്, അതായത് ഗ്രാൻഡ് മദർ, ദ ഓതേഴ്സ് ഗ്രാൻഡ് മദർ, യൂസ് ടു സേ ദാറ്റ്, യൂസ് ടു ടീസ് ഹിം ദാറ്റ്. ടീസ് എന്നൊരു വാക്ക് ഉപയോഗിക്കുന്നുണ്ട്, വിച്ച് മീൻസ് കളിയാക്കുക അല്ലേ. എന്തുകൊണ്ടാണ് കളിയാക്കുന്നത്? കൗണ്ടസ് ഓഫ് ഡെസ്മോണ്ട്. സോ ഷി മെൻഷൻസ് അബൌട്ട് ദ കൗണ്ടസ് ഓഫ് ഡെസ്മോണ്ട്, ആൻ ഇംഗ്ലീഷ് ലേഡി, ആൻഡ് ടെൽസ് ദാറ്റ് ഷീ വുഡ് ഹാവ് ലിവ്ഡ് അബൌ ദി ഏജ് ഓഫ് 117 ഇഫ് ഷീ വുഡൻ ഹാവ് ട്രൈഡ് ടു ക്ലൈം ദി ബനിയൻ ട്രീ. സോറി, ഹിയർ കംസ് ദി ആപ്പിൾ ട്രീ. ആപ്പിൾ ട്രീയുടെ മുകളിൽ 117 വയസ്സിൽ കൗണ്ടസ് ഓഫ് ഡെസ്മോണ്ട്, കൗണ്ടസ് ഓഫ് ഡെസ്മോണ്ട് എന്ന് പറഞ്ഞാൽ ഒരു പ്രഭു വനിതയാണ്, ഒരു ഇംഗ്ലീഷ് വനിതയാണ്, അങ്ങനെ ഒരു വനിത 117 വയസ്സിൽ ഒരു ആപ്പിൾ ട്രീ കയറാൻ മുതിർന്നു. അപ്പോൾ ആ സമയത്ത് എന്താണ് സംഭവിച്ചത്? ഷീ ഫെൽ ഡൗൺ ആൻഡ് ഗോട്ട് ഇൻജേർഡ്. അപ്പോൾ 117 വയസ്സിൽ അവർ കയറിയില്ലായിരുന്നെങ്കിൽ അതിലും മുകളിൽ അവർ ജീവിക്കുമായിരുന്നു എന്നൊരു സന്ദേശമാണ്, അല്ലെങ്കിൽ അത് പറഞ്ഞായിരുന്നു ഗ്രാൻഡ് മദർ ഗ്രാൻഡ് ഫാദറിനെ ടീസ് ചെയ്തത്, അല്ലെങ്കിൽ ഒന്ന് വാൺ ചെയ്തത്. ഓക്കെ, നൗ മൂവിങ് ഓൺ ടു ദി ബനിയൻ ട്രീ. ബനിയൻ ട്രീയുടെ പ്രത്യേകതകൾ. സോ യു ക്യാൻ ഇമാജിൻ ദ പിക്ചർ ഓഫ് എ ബനിയൻ ട്രീ. ഒരു ആൽമരത്തിൻ്റെ പിക്ചർ നിങ്ങൾ സങ്കല്പിക്കുക. എന്താണ്? ഇറ്റ് ഇസ് വെരി ലാർജ് ആൻഡ് മാഗ്നിഫിഷ്യൻ, ആൻഡ് ഓൾസോ ഇറ്റ് ഹാസ് റൂട്ട്സ് കമ്മിങ് ഡൗൺ ഫ്രം ദി അപ്പർ പാർട്ട്. റൂട്ട്സ് ഗ്രോ ഡൗൺവേർഡ്സ് ആൻഡ് ഇറ്റ് ഹാസ് എ സ്ട്രക്ചർ ഓഫ് എ മെയ്സ് ഓഫ് ആർച്ചസ്. എന്താണ് മെയ്സ്? ഒരുപാട് വേരുകൾ താഴോട്ട് വന്നു എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇനി അത് കൂട്ടിപ്പിണഞ്ഞുകൊണ്ട് ഒരു മെയ്സായി മാറി എന്നാണ് റൈറ്റർ പറയുന്നത്. ഈ മെയ്സായി മാറിക്കഴിയുമ്പോൾ അത് റൈറ്റർക്ക് എൻഡ്ലെസ് പ്ലെഷർ കൊടുത്തിരുന്നു എന്ന് പറയുന്നു. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? ബിക്കോസ് ദ റൈറ്റർ പ്ലേഡ് വിത്ത് ദോസ് മെയ്സ് ഓഫ് ആർച്ചസ് ആൻഡ് ഹി ഫെൽറ്റ് വെരി ഹാപ്പി പ്ലേയിങ് വിത്ത് ദോസ് റൂട്ട്സ്. യെസ്, നൗ വി ഗോട്ട് ആൻ ഐഡിയ അബൌട്ട് ദി ബനിയൻ ട്രീ. മൂവിങ് ഓൺ ടു ദി ചാപ്റ്റർ,
the first friend that the author got from the banyan tree. It was the small gray squirrel. Writer banyan tree umayi onnu parichayapettathin shesham banyan tree il ninnum adeyathin labhicha aadyathe suhruthu aarayirunnu? A small gray squirrel. Now engenayirunnu avarude friendship ennu nokkam. The squirrel at first was not ready to accept the friendship of the writer. Okay, he felt a resent towards the invasion of his privacy. Appo thodakkathile ee marathilekku valinju keriyappo aari nammada rodar valinju keriyappo squirrelne aa oru bayangara veruppayirunnu endanu, because he thought that the writer was trying to invade his privacy. Adheyathine swagaryathilekku ee writer kadannu kayirugiyano alle ee annarakannante squirrel ariyalo annarakannante swagaryathilekku ee writer kadannu kayirugiyano ennoru feeling aarkundayirunnu? The little squirrel had. Yes, so he first resented, and he also thought that the writer would have carried some weapons. Le chela weapons writer ne kayil undagumo ennoru pediyum undayirunnu. Edokka weapons aanu? Catapult or air gun. Catapult arayalo tettali aanu, and air gun. Appo ee weapons okke nammada writer ne kaivasham undagumo ennoru pedi gray squirrel nu undayirunnu. Adukondu thanne first aadyam thanne aa oru friendship start cheyan oru vimukhatha kaatiyirunnu. Yes, now later when he realized ഇത്തരത്തിലുള്ള ആയുധങ്ങളൊന്നും നമ്മുടെ റൈറ്ററുടെ കയ്യിലില്ല എന്ന് മനസ്സിലായപ്പോൾ സ്ക്വിരൽ എന്ത് ചെയ്തു? ഹി സ്റ്റാർട്ടഡ് ബിക്കമിങ് ഫ്രണ്ട്സ് വിത്ത് ദി ഓതർ, ആൻഡ് ഹി സ്റ്റാർട്ടഡ് ടു ഗിവ് പീസസ് ഓഫ് കേക്ക്സ് ആൻഡ് ബിസ്ക്കറ്റ്സ് ടു ദി സ്ക്വിരൽ, ആൻഡ് ഹി ഏറ്റ് ഇറ്റ് വിത്ത് എ ഫ്രണ്ട്ലി മാനർ, ആൻഡ് ഓൾസോ ട്രൈ ടു ഡെൽവ് ഇൻ ടു ദ പോക്കറ്റ്സ് ഓഫ് ദി ഓതർ. സോ അത്രത്തോളം അവരുടെ ഫ്രണ്ട്ഷിപ്പ് കുറച്ചുകൂടി ബോൾഡ് ആവുകയായിരുന്നു. ദ സ്ക്വിരൽ ബിക്കെയിം വെരി ബോൾഡ് ടുവാർഡ്സ് ദി ഓതർ. ദെൻ പീസസ് ഓഫ് ബിസ്ക്കറ്റും കേക്കും എടുക്കുന്ന കാര്യം നമ്മൾ പറഞ്ഞു. അത് റൈറ്ററുടെ കയ്യിൽ വന്ന് എടുക്കാൻ ഭാഗത്തിൽ വരെ ഒരു ധൈര്യം സ്ക്വിരലിന് വന്നതായിട്ട് പറയുന്നുണ്ട്. യെസ്, നൗ നെക്സ്റ്റ് പറയുന്നത് ഈ സ്ക്വിരലിനെ പറ്റി. ഇതൊരു യങ് സ്ക്വിരലാണ്. ഓക്കെ, യങ് സ്ക്വിരൽ ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ റിലേറ്റീവ്സും ഫ്രണ്ട്സും എന്തായിരിക്കാം അതിനെപ്പറ്റി ചിന്തിച്ചിട്ടുണ്ടാവുക എന്ന് നമ്മുടെ റൈറ്റർ പറയുന്നുണ്ട്. എന്താ പറയുന്നത്? ഹി മൈ ദ റിലേറ്റീവ്സ് ആൻഡ് ദ ഫ്രണ്ട്സ് മൈറ്റ് ഹാവ് തോട്ട് ദാറ്റ് ദ യങ് സ്ക്വിരൽ വാസ് headstrong and foolish enough to trust a human being. Endana headstrong? Headstrong means elders parayunna onnu kelkada swayam theerumanam edukkunna oru prakrutham. Adum adana adinu porame endu kodiyana foolish to trust a human being. Oru manushyane vishwasikkan mathram vidhiyanu ee young squirrel ennu chelappol avante bandhukkalum friendsum soorthukkalum aalochichittundavum ennu writer ingane imagine cheyanu. Okay, because he was in very friendly manner with the author, and he was playing with the author. He was too bold with the author. Okay, yes, appo squirrel ayite nammada first friend alle squirrel ayittulla authorinte relationship namaku vyaktamaanu. Okay, now adutathu spring seasonil ee banyan tree il sambhavikkuna korchu karyangal pattiyanu parayunnathu. Spring season chapter il parayunnathu fig season ennaanu, which means ellam spring season ariyalo vasanta kaalamaanu ellam poothuleyunna oru kaalam. Appo ee നമ്മുടെ ആൽമരത്തിൽ അത്തിപ്പഴങ്ങൾ ഉണ്ടാകുന്ന ഒരു കാലമാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് ഒരുപാട് ഗസ്റ്റുകൾ, സോ മെനി ഗസ്റ്റ്സ് അറൈവ് ഓൺ ദി ബനിയൻ ട്രീ. സോ ഹൂ ആർ ദ ഗസ്റ്റ്? മോസ്റ്റ് ഓഫ് ദ ഗസ്റ്റ്സ് ആർ ബേർഡ്സ്, ഡിഫറെൻറ്റ് കൈൻഡ്സ് ഓഫ് ബേർഡ്സ് അറൈവിങ് ഓൺ ദി ബനിയൻ ട്രീ. ഇനി ഏതൊക്കെ ബേർഡ്സിനെ പറ്റിയാണ് ചാപ്റ്ററിൽ മെൻഷൻ ചെയ്തിരിക്കുന്നത് നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ, ദ റെഡ് ബോട്ടംഡ് ബുൾബുൾ, ഇറ്റ് ഈസ് ചിയർഫുൾ ആൻഡ് ഗ്രീഡി. ദെൻ റോസി പാസ്റ്റേഴ്സ്, വിച്ച് ഇസ് very gossipy, and then comes crows and parrots. Okay, so ithrathilla birds gal avade vannu koodunu nu paranju. Ini oru vaadu birds ivaru verunathu oru flock aayittana. Okay, flock means as a group. Appo oru vaadu birds ingane banyan tree il onnichu cherumbol avade endu undavunu? Great noise undavunu alle. Appo so ee noise ivaru undakkuna ee oru noise ne kurichu writer paranju squabbling ennaanu. The word squabbling. Squabbling means making large noise. Okay, ഒരു കലഹം പോലെ തോന്നിപ്പിക്കാവുന്ന ശബ്ദശകലങ്ങൾ പുറപ്പെടുവിക്കുക പക്ഷികൾ. യെസ്, ഇനി നമ്മുടെ ഈ ബേർഡ്സിന് റൈറ്റർ കുറച്ച് അജക്റ്റീവ്സ് കൊടുക്കുന്നുണ്ട്, കുറച്ച് വിശേഷണങ്ങൾ കൊടുക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ആ വിശേഷണങ്ങൾ? ഫസ്റ്റ് ഓഫ് ഓൾ, ദി റെഡ് ബോട്ടം ബുൾബുൾ, ചിയർഫുൾ ആൻഡ് ഗ്രീഡി. ചിയർഫുൾ മീൻസ് വളരെ പ്രസന്നനായിട്ടുള്ള, ആൻഡ് ഗ്രീഡി മീൻസ് വളരെ ആർത്തിയോടെയുള്ള ഒരു പെരുമാറ്റം. എന്തായിരിക്കാം ആർത്തിയോടെ പെരുമാറുന്നത്? എന്തിനോടായിരിക്കാം? ടു ദി ഫിഗ്സ് അല്ലേ, ആത്തിപ്പഴങ്ങളെ ആർത്തിയോടെ കഴിക്കുന്നത് കൊണ്ടാവാം റെഡ് ബോട്ടംഡ് ബുൾബുളിനെ അങ്ങനെ വിളിക്കാൻ കാരണം. ദെൻ കംസ് ദി റോസി പാസ്റ്റേഴ്സ്. റോസി പാസ്റ്റേഴ്സിനെ വിളിക്കുന്നത് ഗോസിപ്പിംഗ് എന്നാണ്. സോ വി ഓൾറെഡി ടോൾഡ് ദാറ്റ് ദേ ആർ ടോക്കിംഗ് വിത്ത് ഈച്ചർ, ദേ ആർ മേക്കിംഗ് നോയ്സ് വിത്ത് ഈച്ചർ. അതുകൊണ്ട് തന്നെ എന്ത് സംഭവിക്കുന്നു?
there happens great noise and that might be also a gossiping la or gossip koodi aavan chalappa avaru samsarikkunnathu adu or paradooshanam koodi aavam ennu koodi writer soojippikkana yes then comes the crows and parrots appo avade ithrayum pakshikalokke koodi crows parrots mynas okke koodi varumbo athrey noisiest place aayi maarunu so the banyan tree becomes the noisiest place in the town now we are clear about the friendship with the squirrel and what happens during the spring season on the banyan tree now then comes how the writer uses the banyan tree writer enginokkeyanu nammade banyan tree mugale chelavalikkunnathana adutha oru bhagam discuss cheyan povunnathu so our writer has built a small platform on the bole of the banyan tree oru platform thanikku irikkan bhagathil saugiryapetta oru stalam nammade writer endu cheyittund idine mugale create cheyittund on the banyan tree now how did he make that platform how did he build that platform it was built using the cushions that he took from the drawing room of his home and he took it to the bole of the tree bole ennu parayumbo marathinte oru bhagam ana chindeyulla oru bhagam appo irikkan bhagathil oru stalam avade kandathukeyum avade endu cheyidu ഡ്രോയിങ് റൂമിൽ നിന്ന് എടുത്ത് എടുത്തിട്ടുള്ള ക്യുഷൻസ് അവിടെ പ്ലേസ് ചെയ്യുന്നു ഇനി അവിടെ പ്രോപ്പ് ചെയ്ത് ഇരിക്കുന്നാണ് എന്നാണ് ചാപ്റ്റർ പറഞ്ഞിട്ടുള്ളത് വാട്ട് യു മീൻ ബൈ പ്രോപ്പിംഗ് പ്രോപ്പിംഗ് മീൻസ് തനിക്ക് കംഫർട്ടബിളായ രീതിയിൽ ചാഞ്ഞ് കിടക്കുക എന്നൊരു മീനിങ് ആണ് വരുന്നത് സോ ഹി പ്രോപ്ഡ് ഓൺ ദി പ്ലാറ്റ്ഫോം ഓഫ് ദി ബനിയൻ ട്രീ യൂസിങ് ദ ക്യുഷൻസ് ഫ്രോം ദി ഡ്രോയിങ് റൂം യെസ് നൗ വാട്ട് ഡിഡ് ഹി ഡു ഓൺ ദ പ്ലാറ്റ്ഫോം പ്ലാറ്റ്ഫോമിൽ വെച്ച് എന്താണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്നത് ഓക്കെ ഓഫ് കോഴ്സ് അത്രയും ഹൈറ്റുള്ള ഒരു ബനിയൻ ട്രീ നമ്മൾ നേരത്തെ പറഞ്ഞു ഇറ്റ്സ് എ വെരി ഓൾഡ് ബനിയൻ ട്രീ മാഗ്നിഫിഷ്യന്റ് ബനിയൻ ട്രീ എന്ന് പറഞ്ഞു സോ ഇറ്റ് ഹാസ് എ വെരി ഗ്രേറ്റ് ഹൈറ്റ് അപ്പോൾ അതിൻ്റെ മുകളിൽ നിന്ന് എന്തായാലും താഴെയുള്ള കാര്യങ്ങളൊക്കെ വിസിബിളാണ് ഒക്കെ കാഴ്ചകളൊക്കെ കാണാൻ പറ്റും അതിന് പുറമെ എന്തൊക്കെയാണ് അവിടെ നിന്ന് നമ്മുടെ റൈറ്റർ ചെയ്തുകൊണ്ടിരുന്നത് യെസ് ഹി യൂസ് ടു റീഡ് ബുക്സ് പുസ്തകങ്ങൾ വായിക്കുകയായിരുന്നു അതിൻ്റെ മുകളിൽ നിന്ന് നൗ വാട്ട് വാർ ദ പ്രൊമിനൻ്റ് ബുക്സ് ദാറ്റ് ഹി യൂസ് ടു റീഡ് ഫ്രോം ദ ബനിയൻ ട്രീ അതാണ് അടുത്തതായിട്ട് പറയുന്നത് സോ സ്റ്റോറീസ് ഓഫ് മൗഗ്ലി ഹക്കിൾബറി ഫിൻ ട്രഷർ ഐലൻഡ് തുടങ്ങിയ ബുക്കുകൾ വായിക്കാറുണ്ടായിരുന്നു And then comes two or more writers, Edgar Rice Burroughs and Louisa May Alcott. അപ്പോൾ ഈ റൈറ്റേഴ്സിൻ്റെ പുസ്തകങ്ങളും മുൻപേ പറഞ്ഞ ട്രഷർ ഐലൻഡും ഹക്കിൾബറി ഫിന്നും മൗഗ്ലി സ്റ്റോറീസും പോലെയുള്ള രസകരമായ ഡിഫറെൻറ്റ് തീംസോടുകൂടിയുള്ള പുസ്തകങ്ങളായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു ടേസ്റ്റ് അതുകൊണ്ട് തന്നെ ഇത് ഈ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ മുകളിൽ നിന്ന് വായിക്കുമ്പോൾ നേച്ചറുമായിട്ട് നല്ലോണം ലിങ്ക് ചെയ്യാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു യെസ് നൗ അപ്പാർട്ട് ഫ്രം റീഡിങ് വായിക്കാത്ത സമയത്ത് അദ്ദേഹം പ്ലാറ്റ്ഫോമിൻ്റെ മുകളിൽ നിന്ന് എന്താണ് ചെയ്തുകൊണ്ടിരുന്നത് വാട്ട് ഡിഡ് ഹി ഡു വെൻ ഹി നെവർ ഫെൽറ്റ് ലൈക്ക് റീഡിങ് ഓക്കെ സോ ഇറ്റ്സ് എ ഗുഡ് ആഫ്റ്റർനൂൺ ഇൻ ദ അറ്റ് ദ ടൈം ആൻഡ് ഹി യൂസ് ടു റീഡ് അറ്റ് സം ടൈം ആൻഡ് അപ്പാർട്ട് ഫ്രോം ദാറ്റ് വെൻ ഹി ഫെൽറ്റ് ബോർഡ് ഓഫ് റീഡിങ് അധികം ബോറടിക്കുമ്പോൾ എന്താണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്നത് താഴോട്ട് നോക്കും അല്ലേ വിസിബിളായിട്ടുള്ള താഴെയുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കാണും എന്തൊക്കെയായിരുന്നു യൂഷ്വലായിട്ട് അദ്ദേഹം കാണുന്ന കാഴ്ചകൾ എന്നാണ് ആദ്യം പറയുന്നത് ദ യൂഷ്വൽ തിങ്സ് ദാറ്റ് ഹി സോ from the top of the banyan tree aadyamayittu parayunnathu his grandmother hanging clothes after washing alakki kazhinja vastrangal alayil ingane alakki idunnathaanu aaru kaanunnathu nammude writer kaanunnathu then comes the cook avarude veettile cook endeyunu fighting quarreling alle tarkikkiyaanu aarumayittu quarreling with a fruit vendor avadella oru palakkachavadakaranumayittu tarkikkunna oru rangam adum kaanarundu pinne endaanu his grandfather grumbling over the Indian marigolds that overgrew at his English garden endanu parayana grandfather grumbling over the Indian marigold grumbling means making external sounds allengile vera adayathu oru tarathilulla meaning illatha soundukal porappadikka piruvirukka nokka arthamundu aarodana piruvirukkana grandfather to the Indian marigolds pookalodana indiyil mathram kandu varuna marigold chitti chetti pookalodu adeham tarkikkunnu ennanu parayana endukondana angane parayunnathu because He is of a British descent എന്ന് നമ്മൾ ആദ്യം പറഞ്ഞിരുന്നു ഇതൊരു ബ്രിട്ടീഷ് ഫാമിലിയാണെന്ന് ആദ്യം പറഞ്ഞിരുന്നു ആ ഒരു ഫാമിലിക്ക് ഇംഗ്ലീഷ് ഗാർഡൻ ആയിരിക്കും കൂടുതലായിട്ട് ഉണ്ടാവുക അപ്പോൾ ആ ഇംഗ്ലീഷ് ഗാർഡനെ മുകളിൽ ഇന്ത്യൻ മാരിഗോൾഡ് പടർന്ന് പിടിച്ചപ്പോൾ ഗ്രാൻഡ് ഫാദറിനത് ഇഷ്ടപ്പെട്ടില്ല അപ്പോൾ ഗ്രാൻഡ് ഫാദർ നിങ്ങളെ പൂക്കളോട് തർക്കിക്കുന്നതും ഗ്രാൻഡ് മദർ അലക്കിയിടുന്നതും പിന്നെ ഫ്രൂട്ട് വെൻഡറോട് നമ്മുടെ കുക്ക് ക്വാറൽ ചെയ്യുന്നതുമായിട്ടുള്ള യൂഷ്വൽ രംഗങ്ങൾ അദ്ദേഹം നമ്മുടെ ബനിയൻ ട്രീയുടെ മുകളിൽ നിന്ന് കാണാനിടയായി ഓക്കെ സോ ദീസ് ആർ ദ യൂഷ്വൽ തിങ്സ് നൗ There was something unusual that awaited the writer during that summer. It was a warm summer ennu nammal aadhe parnu. Appo aa oru April maasam aa oru summer afternoon il adheyathine aagarshikkan bhagathil adheyathinte summer vacation udaneelam adheyathine excite cheyan bhagathil oru kaaryam adheyam kaanan idiyayi. Endayirikkum aa kaaryam. So we will wind up the first part right now
and we'll look on to what happens or what was that incident that excited the author in that summer season. Thank you.